എൻകെ ടോക്കിയുടെ ഇൻഫോർമേറ്റീവായ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 1-ാം ക്ലാസ് മുതൽ 9-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കുള്ള ഒരു ഹാപ്പി ന്യൂസുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതായത് 1-ാം ക്ലാസ് മുതൽ 9-ാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകൾക്ക് ഈ വർഷം സ്കൂളുകൾ തുറക്കാൻ യാതൊരു സാധ്യതയുമില്ല. 1 മുതൽ 9 വരെ സ്കൂളുകൾ തുറക്കില്ല എന്നത് 90% വരെ ഉറപ്പായിരിക്കുന്നു. മുഴുവൻ വിദ്യാർത്ഥികളെയും വിജയിപ്പിച്ചുവിടാനാണ് തീരുമാനം. കേരളത്തിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സംസ്ഥാന സിലബസിൽ പഠിക്കുന്ന 10+2 ക്ലാസ്സുകൾക്ക് തിരഞ്ഞെടുപ്പിന് ശേഷം ക്ലാസ്സുകൾ തുടങ്ങാൻ ആലോചന എന്ന രീതിയിലാണ് ഇന്നത്തെ പത്രത്തിൽ ഈ വാർത്ത വന്നിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിന് ശേഷം 10+2 ക്ലാസ്സുകൾ തുടങ്ങുന്നത് പരിഗണിക്കുന്നു. താഴെയുള്ള ക്ലാസ്സുകൾക്ക് സ്കൂളിൽ പോയുള്ള പഠനമുണ്ടാകാൻ സാധ്യതയില്ല. തീരുമാനങ്ങൾ കോവിഡ് വ്യാപനത്തെ ആശ്രയിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് വ്യക്തമാക്കി. ഡിസംബർ 17 മുതൽ 10+2 ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ സ്കൂളിലെത്തണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. എത്ര ശതമാനം അധ്യാപകർ സ്കൂളിലെത്തണമെന്ന് സ്കൂൾ തലത്തിൽ തീരുമാനിക്കാൻ സ്വാതന്ത്ര്യം നൽകും. 10+2 ക്ലാസ്സുകാർക്ക് പഠിപ്പിച്ച ഭാഗങ്ങളിലെ സംശയങ്ങൾ തീർക്കാനും പോരായ്മകൾ നികത്താനും ഈ സമയം ഉപയോഗപ്പെടുത്താം. പ്രാക്ടിക്കൽ ക്ലാസ്സുകൾക്ക് അനുമതി നൽകും. തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 2 മാസ ഇടവേളകളിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് കടക്കുന്നതിനാൽ താഴ്ന്ന ക്ലാസ്സുകൾക്ക് ഈ അധ്യയന വർഷം തുറക്കാൻ സാധ്യതയില്ല. നിലവിൽ 8-ാം ക്ലാസ് വരെയാണ് എല്ലാവരെയും ജയിപ്പിച്ചുവിടാറുള്ള പതിവ്. എന്നാൽ ഇത്തവണ 9-ാം ക്ലാസ് വരെ വിജയിപ്പിച്ചുവിടാനാണ് തീരുമാനം. 10+2 ക്ലാസ്സുകൾക്ക് ജനുവരി മാസത്തോടെ നേരിട്ടുള്ള ക്ലാസ്സുകൾ തുടങ്ങി മാർച്ച്, ഏപ്രിൽ മാസങ്ങളോടെ പരീക്ഷ നടത്താനാണ് സർക്കാർ ആലോചിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കോവിഡ് വ്യാപനം ഉണ്ടായിട്ടില്ല എങ്കിൽ എത്രയും പെട്ടെന്ന് സ്കൂളുകൾ തുറക്കാനാണ് സാധ്യത. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോസ് വളരെ വേഗത്തിൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. താങ്ക്